അസ്സലാമു അലൈക്കും. കിസാൻ പവർ ടൂൾസിൻ്റെ പുതിയ വീഡിയോ ആണ്. സീലിംഗ് ഫാനിൻ്റെ സൗണ്ട് മാറ്റാനായിട്ട് നമുക്ക് നോക്കാം. എങ്ങനെയാണ് സീലിംഗ് ഫാനിൻ്റെ സൗണ്ട് മാറ്റുക. ഇപ്പോൾ ഈ ഫാൻ ഇവിടെ തിരിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ സൗണ്ട്. ഇപ്പം തിരിഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ സൗണ്ട്. ആ സൗണ്ട് നമ്മൾ മാറ്റാനാണ് ഇപ്പോൾ അയക്കാൻ പോകുന്നത്. ഈ 3 സ്ക്രൂ അയച്ചതിന് ശേഷം നമുക്ക് നോക്കാം അതിൻ്റെ ഉള്ളിൽ എന്താണെന്നില്ല. ഇനി ഈ വയറ് ഇവിടുന്ന് മാറ്റണം. വയറ് മാറ്റിയാലാണ് അവിടെ ഒരു ഹാമർ കൊണ്ട് പതുക്കെ ഒന്ന് മേടിയാലാണ് ഇതിൻ്റെ കേസ് രണ്ടും ഓപ്പൺ ആയിട്ട് പോരാ. വീണ്ടും വയറ് ഇതേപോലെ ബാക്കിലേക്ക് തന്നെ ആക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലെ കേസ് ഊരിയിട്ട്, ഇതാണ് ബയറിങ്. ഈ ബയറിങ്ങിനാണ് സൗണ്ട് വരുന്നത്. അപ്പോൾ ആ ബയറിങ് നമ്മൾ മാറ്റണം. ഇനി ഇതിൻ്റെ അടിയിൽ വരുന്ന കേസ് എങ്ങനെയാണ് അയക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് നോക്കാം. ഒരു ചെറിയ ഷാഫ്റ്റ് എടുത്തിട്ട് അതിൻ്റെ ആ കോയിലിൻ്റെ അടിയിലെ ഹോൾസിലൂടെ ബയറിങ്ങിനെ നോക്കിയിട്ട് പതുക്കെ ഒരു ഹാമർ കൊണ്ട് മേടിക്കഴിഞ്ഞാൽ ആ കേസ് അങ്ങനെ ചാടിപ്പോരും. ഇനി നമുക്ക് കോയിൽ ചെക്ക് ചെയ്യാം. കോയിലിന് കട്ടായിട്ടുണ്ടോ, കോയിലിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. നമ്മൾ ഹാമർ കൊണ്ടൊക്കെ മേടുമ്പോൾ അതിന് കോയിൽ നല്ല ചൂടായ കോയിലാണെങ്കിൽ കോയിൽ കട്ടായി പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ബൾബ് വെച്ച് ചെക്ക് ചെയ്താൽ മനസ്സിലാവും ബൾബ് കത്തുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. ഇതാണ് ബയറിങ്, രണ്ടാമത്തെ ബയറിങ്. ഈ ബയറിങ്ങും നമ്മൾ മാറ്റണം. ഈ ബയറിങ് അഴിക്കാനാണ്. ഇത് ബയറിങ് പുള്ളറാണ് ഇതിൻ്റെ പേര്. സീലിംഗ് ഫാൻ ബയറിങ് പുള്ളർ. ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഓർഡർ ചെയ്താൽ കിട്ടും. ഇതിൻ്റെ പ്രവർത്തന രീതിയാണ് ഹാമർ. ഇത് ബയറിങ്ങിൻ്റെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ റൗണ്ടിൽ തിരിച്ചു കഴിഞ്ഞാൽ ബയറിങ് മുകളിലേക്ക് പൊങ്ങിപ്പോരും. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ബയറിങ് ഇപ്പോൾ അയച്ചു മാറ്റി 2 സൈസ് ബയറിങ്ങാണ് ഉണ്ടാകുക. 6201 6202. അപ്പോൾ 2 ബയറിങ്ങും മാറ്റിയാലാണ് സൗണ്ട് മാറുള്ളൂ. ഇനി ഇതുപോലെ ഒരു പൈപ്പ് എടുത്തിട്ട് ആ പൈപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് വേണം ബയറിങ് ആ കേസിൻ്റെ ഉള്ളിൽ നിന്ന് മുകളിലെ കേസിൻ്റെ ഉള്ളിൽ നിന്ന് അയച്ചെടുക്കണമെങ്കിൽ. ആദ്യത്തെ കേസിൻ്റെ ഉള്ളിൽ നമ്മൾ ബയറിങ് പുള്ളർ വെച്ച് അയച്ചു. ഇനി ബയറിങ് പുള്ളറിൻ്റെ ആവശ്യമില്ല. അതേപോലെ ഒരു പൈപ്പ് വെച്ചിട്ട് പൈപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ല ഒരു ഷാഫ്റ്റ് വെച്ച് അടിച്ചാൽ ബയറിങ് താഴത്തേക്ക് ഊരിപ്പോരും. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും തുടർന്നും കാണാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ സിമ്പിളായിട്ടുള്ള ചെറിയ ടെക്നിക്കുകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ബയറിങ് മാറ്റാനുള്ള പുതിയ 2 ബയറിങ് എടുത്തിട്ടുണ്ട്. 6201 6202. ഈ 2 ബയറിങ്ങാണ് കൂടുതൽ സീലിംഗ് ഫാനിന് വരുന്നത്. ഇനി അങ്ങനെ ബയറിങ് കയറ്റുന്നത്, ബയറിങ് പതുക്കെ വെച്ചതിന് ശേഷം ഇതുപോലെ ഹാമർ കൊണ്ട് 4 അടി അടിച്ചാൽ ബയറിങ് സീറ്റിംഗ് ആവും. അതിനുശേഷം രണ്ടാമത്തെ ബെയറിങ്ങും ഇതുപോലെ വെച്ചിട്ട്
പതുക്കെ ഒന്ന് ഹാമർ വെച്ച് മേടിയാൽ അതും സീറ്റിംഗ് ആകും. ഇതന്നെ ഫാനിൻ്റെ ബാക്കിൽ സ്പ്രിങ് ഉണ്ടാകും. ആ സ്പ്രിങ് ഇടാൻ മറക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ ആദ്യം ഫ്രണ്ട് കേസിൻ്റെ ഉള്ളിലേക്ക് കോയിൽ വെച്ചതിന് ശേഷം ഒരു മരത്തിൻ്റെ ചുറ്റിക വെച്ചിട്ട് അല്ലെങ്കിൽ മരത്തിൻ്റെ ഒരു കട്ട വെച്ച് പതുക്കെ ഒന്ന് ഹാമർ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ സീറ്റിംഗ് ആവും. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് കേസ് ഇടാം. ആ കേസിൻ്റെ സ്ക്രൂ ലെവൽ നോക്കിയിട്ട് വേണം കേസ് വെക്കാനായിട്ട്. അങ്ങനെ കേസ് വെച്ച് ഇനി പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് ജോയിൻ്റ് ചെയ്യും. അഥവാ ജോയിൻ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മരത്തിൻ്റെ പീസിൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് മേടിയാൽ സീറ്റിംഗ് ആവും. ഇനി നമുക്ക് 3 സ്ക്രൂ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യാം. ഇതുപോലെ ഒരു മീഡിയം ടൈറ്റാക്കുക. നല്ല ടൈറ്റാക്കേണ്ട, അലുമിനിയം കേസാണ്, പൊട്ടിപ്പോവും. ഇപ്പം നിങ്ങൾക്ക് സൗണ്ടൊന്നും ഉണ്ടാവില്ല. ഇനി നമ്മൾ കപ്പാസിറ്റർ ക്ലാമ്പാണ് ഫിറ്റ് ചെയ്യണത്. കപ്പാസിറ്റർ ക്ലാമ്പ് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കപ്പാസിറ്റർ ഫിറ്റ് ചെയ്ത് കപ്പാസിറ്ററിൻ്റെ വയറിങ് നോക്കാം, കണക്റ്റിങ് എങ്ങനെയാണെന്ന്. അങ്ങനെ കപ്പാസിറ്റർ വെക്കുകയാണ്. കപ്പാസിറ്റർ 2.5 കപ്പാസിറ്ററാണ് വെക്കുക. 2.5 കപ്പാസിറ്ററാണ് സീലിംഗ് ഫാനിന് വെക്കുക. കമ്പനി വരുമ്പോൾ 2.25 അങ്ങനെയൊക്കെ വരും. അപ്പോൾ അത് കുഴപ്പമില്ല. 2.5 2.5 അത് വെച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം നല്ല സ്പീഡുണ്ടാവും, ലൈഫ് കിട്ടും. അങ്ങനെ കപ്പാസിറ്ററിൻ്റെ വയറ് യെല്ലോ കളറും തമ്മിൽ ജോയിൻ്റ് ചെയ്തതിന് ശേഷം അത് സെൻറ്റർ പോയിന്റിൽ കണക്ട് ചെയ്യാം. കണക്ടറിൻ്റെ സെൻറ്റർ പോയിന്റിൽ വൈൻഡിങ്ങിൻ്റെ മഞ്ഞ കളറിലെ വയറും കപ്പാസിറ്ററിൻ്റെ വയറും ജോയിൻ്റ് ചെയ്തിട്ട് സെൻറ്ററിൽ കൊടുക്കുക. വൈൻഡിങ്ങിൻ്റെ നീല കളറിലെ വയറും കപ്പാസിറ്ററിൻ്റെ വയറും ജോയിൻ്റ് ചെയ്തിട്ട് അടിയിൽ കൊടുക്കുക. പിന്നെ വൈൻഡിങ്ങിൻ്റെ കോമൺ വയർ റെഡ് കളറ് അതെടുത്ത് മുകളിലും കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫിറ്റിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫാനൊന്ന് വർക്ക് ചെയ്ത് നോക്കണം, എങ്ങനെയുണ്ടെന്നറിയാം, സ്പീഡൊക്കെ നോക്കാൻ. അവിടെ സ്വിച്ച് ഇട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വെരി ഗുഡ്. പിന്നെ സംസാരത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടലൊക്കെ ഉണ്ടാകും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ യൂട്യൂബേഴ്സ് ഇങ്ങനെ പെർഫെക്ഷനായിട്ടുള്ള യൂട്യൂബേഴ്സ് എന്നല്ല, നമ്മൾ ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വിളിച്ച് പറയണതാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സംസാരത്തിൽ കുഴപ്പങ്ങളുണ്ടെങ്കിൽ പറയണം, തിരുത്താൻ കഴിയുന്ന പ്രശ്നങ്ങൾ നമ്മൾ തിരുത്തും. ഇനി നമുക്ക് അതിൻ്റെ എക്സ്റ്റൻഷൻ പൈപ്പ് കണക്ട് ചെയ്യാണ്. അത് വെച്ച് 2 ബോൾട്ട് ഇട്ട് ടൈറ്റാക്കി അതിനൊരു ലോക്കും ഉണ്ടാവും എക്സ്ട്രാ.
ആ ലോക്ക് ഇടുന്നത് വെച്ചാൽ അഥവാ നമ്മൾ നെറ്റ് ലൂസായി കഴിഞ്ഞാൽ ആ ലോക്കിൽ വന്ന് തടഞ്ഞു നിൽക്കും. അപ്പോൾ ഫാന് മുകളിൽ നിന്ന് ഊരി ചാടാതിരിക്കാനുള്ളൊരു സേഫ്റ്റി ലോക്കാണത്. അത് കഴിയണതും ലോക്ക് ഇട്ടിട്ട് തന്നെ ഫാന് ഫിറ്റ് ചെയ്യണം. ഫാന് ലീഫിനൊക്കെ ചെറിയ ബെൻഡ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഫാൻ ഇങ്ങനെ ആടും. അപ്പോൾ ആടിക്കഴിഞ്ഞാൽ അതിൻ്റെ നെട്ടും ബോൾട്ടൊക്കെ അഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ സേഫ്റ്റി യൂസ് ചെയ്യണം എന്തായാലും, ഫാനിൻ്റെ സേഫ്റ്റി ലോക്ക്. അങ്ങനെ നന്നാക്കി ടൈറ്റാക്കിയതിന് ശേഷം എക്സ്റ്റൻഷൻ പൈപ്പിൻ്റെ ഉള്ളിലുള്ള വയറ് കണക്ട് ചെയ്യണം. ഇനി അത് 2 വയറുള്ളൂ, അത് എവിടെ കൊടുത്താലും കുഴപ്പമില്ല. കണക്ടറിൻ്റെ അടിയിലാണ് കൊടുക്കുക, അടിയിലും മുകളിലും. സെൻറ്റർ പോയിൻറ്റിൽ ഇല്ല. അത് കണക്ടർ നോക്കിയാൽ തന്നെ മനസ്സിലാവും. സെൻറ്റർ പോയിൻറ്റിൽ കണക്ഷൻ കൊടുക്കാനുള്ള ഒരു സ്ക്രൂ അവിടെ ഉണ്ടാവില്ല. അതിൻ്റെ മുകളിലും താഴത്തും മാത്രമേ സ്ക്രൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അവിടെ മാറാനൊന്നുമില്ല. 2 ലൈൻ മാത്രം കണക്ട് ചെയ്യാനുള്ളൂ, മാറിപ്പോവില്ല. കണക്ടറിൻ്റെ അടിയിലും മുകളിലും സെൻറ്റർ പോയിൻറ്റിൽ കണക്ട് ചെയ്യാനില്ല, ഒന്നുമില്ല. അവിടെ സ്ക്രൂ ഒന്നുമില്ല. അതുകൊണ്ട് അവിടെ മാറിപ്പോണ വിഷയമല്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ ബൈ.